ഓം ശാന്തി. വ്യക്തിത്വത്തിൻ്റെ പ്രഭാവം അതൊന്ന് വളരെ വലുത് തന്നെയാണ്. ഒരു മനുഷ്യനുള്ളിൽ എത്രത്തോളം മൂല്യങ്ങൾക്ക് പ്രാധാന്യമുണ്ടോ അത്രത്തോളം അവരുടെ സങ്കല്പത്തിലും വാക്കിലും കർമ്മത്തിലും ഐക്യമുണ്ടായിരിക്കും. ചിന്തിക്കുന്നതൊന്നും പറയുന്നത് മറ്റൊന്നും പ്രവർത്തിക്കുന്നത് വേറൊന്നും ആണെങ്കിൽ അവരുടെ വ്യക്തിത്വത്തിൻ്റെ ഉള്ളിൽ ആ ഒരു സംഘർഷം അവരുടെ കണ്ണിലും മുഖത്തും വാക്കിലുമെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. അതേസമയം ഏതൊരു മനുഷ്യൻ്റെ ഉള്ളിൽ നിന്നാണോ സത്യത്തിൻ്റെ ശക്തിയുള്ളത്, അവർ ആരോടൊന്നും പറയേണ്ട കാര്യമില്ല, അവരുടെ പ്രസൻസ് തന്നെ ഓട്ടോമാറ്റിക്കലി അവരാരെന്നുള്ള കാര്യം തിരിച്ചറിയിക്കും. ഇന്ന് ഞാൻ നിങ്ങൾക്ക് അതിനുത്തമ ഉദാഹരണമായിരിക്കുന്ന ഒരു വ്യക്തിത്വത്തെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ബ്രഹ്മകുമാരീസിൻ്റെ ഹെഡായിരുന്ന ദാദി പ്രകാശ്മണി. ഞാൻ ഓർത്തു പോകും, ഒരിക്കൽ റഷ്യയിൽ നിന്ന് കുറേ ശാസ്ത്രജ്ഞന്മാർ ദാദിയെ കാണാൻ വേണ്ടി നമ്മുടെ ബ്രഹ്മകുമാരീസിൻ്റെ ഹെഡ് ഓഫീസിൽ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഇത്രയൊന്നും ബ്രഹ്മകുമാരീസ് ഡെവലപ്ഡ് ആയിട്ടില്ല. നമ്മുടെ സിസ്റ്റേഴ്സിൻ്റെ ടീച്ചേഴ്സിന് സറണ്ടർ ആയിരിക്കുന്ന സന്യാസിനിമാരെ നമ്മൾ സിസ്റ്റേഴ്സ് എന്ന് പറയും. സിസ്റ്റേഴ്സിൻ്റെ ഒരു ഭട്ടി പ്രോഗ്രാം, മീൻസ് അഖണ്ഡ ധ്യാന പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. ആ പ്രോഗ്രാമിൽ വെച്ചിട്ട് ദാദി തൻ്റെ കൂടെയുള്ള ദാദി തൻ്റെ സമർപ്പണമായിരിക്കുന്ന നമ്മളെപ്പോലുള്ള സിസ്റ്റേഴ്സിന് ദാദിയുടെ സ്നേഹം എന്ന് വെച്ചാൽ അതെനിക്ക് നിങ്ങളോട് വർണ്ണിക്കാനാവില്ല. അത്രയും സ്നേഹം, നമ്മളോട് മാത്രമല്ല എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്ന ഒരാളായിരുന്നു ദാദി. എൻ്റെ കുട്ടിക്കാലത്തെ ഒരു അനുഭവം ദാദിക്കൊപ്പം ഞാൻ ഓർത്തു പോകും. ഒരിക്കൽ മധുവനത്തിലേക്ക് ഞാൻ പോയ സമയത്ത് അന്ന് ബ്രഹ്മബാബ സാക്കാരത്തിലില്ല. അതേ സ്നേഹവും അതേ വാത്സല്യവും ആ കെയറൊക്കെ പ്രകാശ്മണി ദാദി നമുക്ക് തരുമായിരുന്നു. ആ മധുവനത്തിൽ പോകുന്ന സമയത്ത് അന്ന് ഇത്രയും, ഇന്നിപ്പോൾ വലിയ വലിയ ഗ്രൂപ്പുകളാണ്. അന്ന് ഞങ്ങൾ മാക്സിമം വലിയ ഗ്രൂപ്പ് എന്ന് വെച്ചാൽ 15-20 പേരൊക്കെയാണ് മധുവനത്തിൽ വലിയ ഗ്രൂപ്പായിട്ട് പോവുക. ടോട്ടൽ ഗ്രൂപ്പ് വലുതുണ്ടാവും, പക്ഷേ ഈ ചെറിയ ചെറിയ ഗ്രൂപ്പിൽ 3000-4000 പേരെ അന്നുള്ളൂ. ഇന്ന് നമ്മുടെ ഹെഡ് ഓഫീസിൽ പോകുമ്പോൾ 30,000-40,000 പേരൊക്കെ പരിപാടിക്ക് പങ്കെടുക്കുമെങ്കിൽ അന്ന് നമ്മുടെ ഗ്രൂപ്പിലൊരു 3000-2000 പേരൊക്കെ ഉണ്ടാവുള്ളൂ. ചെറിയ ചെറിയ ഗ്രൂപ്പുകൾ. ഞാൻ പോയ അന്ന് പാലക്കാട് നിന്നാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. പാലക്കാട് സെൻറ്ററിലായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. പാലക്കാട് ഞങ്ങളുടെ ഗ്രൂപ്പ് 20-22 ആൾക്കാരാണ് ഉണ്ടായിരുന്നത്. ഓരോരോ ഗ്രൂപ്പിനെയായിട്ട് ദാദി പേഴ്സണലായിട്ട് മീറ്റ് ചെയ്യുമായിരുന്നു. അപ്പം ഞങ്ങളുടെ ഗ്രൂപ്പിലെ ആ മീറ്റിംഗ് നടക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ്റെ കൂടെയായിരുന്നു മധുവനത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ആ സമയത്ത് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, എനിക്ക് ദാദീനെ കാണുമ്പോൾ തന്നെ ഒരു അത്രയും സ്നേഹം വഴിയുന്ന കണ്ണും ആ ഒരു സ്നേഹം ഇങ്ങനെ തുളുമ്പി നിൽക്കുന്ന പോലുള്ള സംസാരം, ആ ഭാവം, ആ പേഴ്സണാലിറ്റി, അതൊക്കെ എന്നെ വല്ലാതെ ആകർഷിക്കുന്നുണ്ടായിരുന്നു. ഞാനന്ന് 10th പഠിക്കുന്ന സമയം. അപ്പം ഞാൻ വിചാരിച്ചു ദാദിയെ കാണാം, പക്ഷെ ആദ്യത്തിൽ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് റൂമിൽ നിന്ന് പോകണ്ടേ, ഒരടുത്ത പരിപാടിക്ക് പോകും. അപ്പോൾ കുറച്ച് കൂടുതൽ കാണാനുള്ളതായിട്ടുള്ള ആഗ്രഹത്തോടു കൂടി ആ ഗ്രൂപ്പിൻ്റെ ഏറ്റവും ബാക്കിൽ ഞാനിരുന്നു. അങ്ങനെ ഓരോരുത്തരായിട്ട് ലൈൻ നിന്നു, ദാദിയുടെ അടുത്തെത്തി. ദാദി എല്ലാവർക്കും ദൃഷ്ടി കൊടുത്തു, ദൃഷ്ടിയിലൂടെ ശക്തി കൊടുത്തു, സ്വീറ്റ്സ് കൊടുത്തു, ഇങ്ങനെ എല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാദി ദൃഷ്ടി കൊടുക്കും, ദാദിയുടെ കൂടെ ഒപ്പമുണ്ടായിരുന്ന ഒരു മോഹിനി എന്നൊരു ദീദി ഉണ്ടായിരുന്നു, അവരാണ് എല്ലാവർക്കും സ്വീറ്റ്സ് കൊടുക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പോകുന്ന സമയത്ത് ഏറ്റവും ബാക്കിൽ എന്നെ കൊണ്ടുപോയ സിസ്റ്ററുടെ കൂടെയാണ് ഞാൻ നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അവരെത്തിയപ്പോൾ അവർ പറഞ്ഞു, നീ മുന്നിൽ നടക്ക്, ഞങ്ങൾ ഏറ്റവും ബാക്കിൽ സിസ്റ്റർ നടന്നു വന്നു. അങ്ങനെ ദാദിയുടെ അടുത്തെത്താൻ സമയത്ത് ഞാൻ ദാദിയുടെ ആ സാമീപ്യം, ആ ഒരു ദൃഷ്ടി, അതൊക്കെ കിട്ടാനുള്ള കൊതിയോടുകൂടിയിട്ട് ദാദിയുടെ അടുത്തേക്ക് വന്നതാണ്. പക്ഷേ കുട്ടിയായതുകൊണ്ട് അന്ന് 10th കാണാനാണെങ്കിൽ തീരെ ചെറുതായിരുന്നു. അപ്പം അതുകൊണ്ട് ഒരു കുട്ടിയായ നിലയ്ക്ക് ആരും ആ രീതിയിൽ ഒരു സ്പിരിച്വലായിട്ട് നോക്കില്ലല്ലോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ സ്വീറ്റ്സ് തരാൻ വേണ്ടി അവിടെ നിന്ന സേവാധാരിയായിട്ടൊരു ബ്രദർ, ദാ ഇങ്ങോട്ട് വരും മോളെ പറഞ്ഞ് എൻ്റെ കൈ പിടിച്ചു, എനിക്ക് സ്വീറ്റ് തന്നു. എനിക്ക് ദാദിയുടെ ദൃഷ്ടി കിട്ടിയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ആ സ്വീറ്റ്സിനായിരുന്നില്ല പ്രാധാന്യം. നമ്മൾ സ്വീറ്റ്സ് എന്നല്ല പറയുക, ടോളി എന്ന് പറയും പ്രസാദം. ആ പ്രസാദത്തേക്കാൾ കൂടുതൽ എനിക്ക് ആവശ്യം ആ ദൃഷ്ടികളിൽ നിന്ന് കിട്ടുന്ന പ്രസാദമായിരുന്നു. അത് കിട്ടാതെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ ആ ഹാളിൽ നിന്ന് പുറത്തേക്ക് ഡോറിൻ്റെ പുറത്ത് കടന്ന് ചെറിയ വരാന്ത അതിൽ നിന്നാണ് ഇറങ്ങിപ്പോകേണ്ടത്. ആ വരാന്തയുടെ സൈഡിൽ പോയപ്പോഴേക്കും എനിക്ക് സങ്കടം കൊണ്ട് ഞാൻ വിങ്ങി പൊട്ടിപ്പോയി. അപ്പോഴത്തേക്ക് ഞങ്ങളുടെ ഗ്രൂപ്പിൽ എൻ്റെ സിസ്റ്ററും കൂടെ മീറ്റ് ചെയ്ത് ദാദി പുറത്തേക്ക് വരികയാണ്. പുറമേ ഒരു അത്യാവശ്യമായിരിക്കുന്ന വലിയ ആളുടെ മീറ്റിങ്ങിന് ദാദി പോവുക. പക്ഷേ പോകുമ്പോഴത്തേക്കും എൻ്റെ കണ്ണ് നിറഞ്ഞു ഒഴുകണ കണ്ടപ്പോൾ ഒരു സേവാധാരിയായിട്ടുള്ള ഭായി ഓടി വന്ന് ചോദിച്ചു, എന്ത് പറ്റി മോളെ, എന്ത് പറ്റി, എന്തിനാ കരയുന്നതെന്ന്. എനിക്ക് അത്ര നന്നായിട്ടൊന്നും ഹിന്ദി അറിഞ്ഞുകൂടാ, എന്നാൽ എനിക്കറിയുന്ന ആ ഒരു ടൂട്ടി ഫൂട്ടി ഭാഷയിൽ ഞാൻ പറഞ്ഞു, ദാദിക്ക് ദൃഷ്ടി നയമില്ലേ, ദാദിക്ക് ദൃഷ്ടി നയമില്ലേ എന്ന്. ദാദിയുടെ ദൃഷ്ടി കിട്ടിയില്ല എന്ന്. അപ്പോഴത്തേക്കും ദാദി നടന്ന് വരുന്നുണ്ടായി. ഇത് കേട്ടപ്പോൾ ദാദിയുടെ ദൃഷ്ടി കിട്ടിയില്ല പറഞ്ഞിട്ട് കരയേ എന്ന് പറഞ്ഞിട്ട് എന്നെ അങ്ങ് ചേർത്ത് പിടിച്ചു. ഞാൻ ഇപ്പോഴും ആ സുഖം അനുഭവിക്കുന്നുണ്ട്. എന്നിട്ട് അങ്ങ് ചേർത്ത് പിടിച്ചു നെഞ്ചിൽ തല വെച്ച്
പട്ടോളി വാങ്ങിച്ച് വായിൽ വെച്ച് കഴിപ്പിച്ച് എൻ്റെ കണ്ണുനീര് അടക്കിയിട്ട് എന്നെ സന്തോഷിപ്പിച്ചിട്ട് ചിരിച്ചേ എന്ന് പറഞ്ഞ് ചിരിച്ചിട്ടേ ദാദി പോയിട്ടുള്ളൂ. ദാദിയുടെ സ്നേഹത്തിൻ്റെ ഉള്ളിൽ ഒരു ലിമിറ്റും ഉണ്ടായിരുന്നില്ല, അൺലിമിറ്റഡ് ആയിരിക്കുന്ന സ്നേഹം. വലിയ സദസ്സുകൾ ദാദി പറയുമായിരുന്നു. എൻ്റെ കൂടെ ഇരിക്കുന്ന എല്ലാവരോടും ഞാൻ പറയുകയാണ്, എപ്പോഴെങ്കിലും ഞാൻ അസത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും എഴുന്നേറ്റ് നിന്ന് പറയാമെന്ന്. ഒരിക്കലും ദാദി അസത്യം പറയില്ലായിരുന്നു. സത്യത്തിൻ്റെ ശക്തി, ഒരു പേഴ്സണാലിറ്റിയുടെ നമ്പർ വൺ അട്രാക്ഷൻ എന്ന് പറയുന്നത് ആ ഗുണത്തിൻ്റെ, ആ സത്യത്തിൻ്റെ ശക്തി തന്നെയാണ്. ആ ദാദി അന്ന് കാത്തിരിക്കുകയാണ് ഓഫീസിലെ സയൻറ്റിസ്റ്റുകൾ. ദാദി സിസ്റ്റേഴ്സിൻ്റെ കൂടെ നമ്മുടെ ഒരു ചെറിയ പാർക്കിൽ ഒന്നിച്ച് കളിക്കാൻ വേണ്ടി പോയി, നമ്മളെ സന്തോഷിപ്പിക്കാൻ. അത് കഴിഞ്ഞ് തിരിച്ചിറങ്ങുമ്പോൾ ഇത്രയും വലിയ ഓർഗനൈസേഷൻ്റെ ഹെഡാണ് ദാദി. പക്ഷെ ദാദി കാറ് വേണമെന്നൊരു നിർബന്ധവും ഇല്ലാതെ എല്ലാ സിസ്റ്റേഴ്സും കൂടി കയറിയ ബസ്സിൽ ദാദിയും കയറി, തള്ളിക്കൂടി കയറി. അത് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ എല്ലാവരും ബസ്സിന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സിസ്റ്റേഴ്സ് താഴത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഈ സയൻറ്റിസ്റ്റുകൾ ദാദിയെ കാണാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ആ സമയത്ത് ദാദി വന്നിറങ്ങി, ബസ്സിൽ നിന്ന് ഇറങ്ങി. ബസ്സിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞതും ആ പേഴ്സണാലിറ്റിയുടെ അട്രാക്ഷൻ, ആ സയൻറ്റിസ്റ്റുകൾ കൂടെ നിന്ന സിസ്റ്റർ എന്തോ നോക്കി നിൽക്കുക, ദാദിയുടെ കാറ് വരുമല്ലോ എന്ന്, ഇവരെ പരിചയപ്പെടുത്താൻ നിൽക്കുന്ന സിസ്റ്റർ. അവരാ സിസ്റ്റർ, ഇതാണോ ദാദി, ഇതാണോ ദാദി എന്ന് ചോദിച്ചു. അത്ഭുതപ്പെട്ടു പോയി ആ സിസ്റ്റർ അടക്കം. യെസ്, ഇതാണ് ദാദി, ദാദി എന്തേ ബസ്സിൽ വന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ദാദി ദാദി എന്ന് പറഞ്ഞ് ഓടി ദാദി അടുത്ത് ചെന്നു. ദാദി ആ സ്ഥലത്ത് നിന്നിട്ടും സ്നേഹത്തോട് അവരോട് സംസാരിച്ച് വരൂ ഇരിക്കാന്ന് പറഞ്ഞ് സംസാരിച്ച് അവരോട് മീറ്റ് ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കി നോക്കിയേ, ദാദി ദാദിയാണ് എന്ന്, ഈ ഓർഗനൈസേഷൻ്റെ ഹെഡാണ് എന്ന് ആരും പരിചയപ്പെടുത്തിയില്ല. പക്ഷെ ദാദിയുടെ വ്യക്തിത്വത്തിൻ്റെ ഉള്ളിൽ ആ സത്യതയുടെ ശക്തി, ആ സ്നേഹത്തിൻ്റെ യാതൊരു കറയുമില്ലാത്ത സ്നേഹത്തിൻ്റെ നിസ്വാർത്ഥമായ മൂർത്തി, ആ മൂർത്തി തന്നെയായിരുന്നു ദാദിയുടെ പേഴ്സണാലിറ്റി. ആരും ഒരിക്കൽ കണ്ടാൽ ഒരിക്കൽ കൂടി കാണാൻ കൊതിക്കുന്ന വ്യക്തിത്വം, ഒരിക്കൽ സംസാരിച്ചാൽ ഇനിയും ഒരിക്കൽ എനിക്ക് സംസാരിക്കാൻ കഴിഞ്ഞെങ്കിൽ എന്നാഗ്രഹിക്കുന്ന വ്യക്തിത്വം, അങ്ങനെ ഒരു ആത്മീയതയുടെ പ്രതീകമായിരുന്നു ദാദി പ്രകാശ്മണി. സത്യത്തിൻ്റെ ശക്തിയായിരുന്നു ദാദിയുടെ ഏറ്റവും വലിയ ശക്തി. പരമാത്മ മഹാവാക്യത്തിൽ എടുത്തു പറഞ്ഞ് ഞാൻ ഓർമ്മിക്കും, എവിടെയാണോ പവിത്രതയുടെ ശക്തിയുള്ളത്, സത്യത്തിൻ്റെ ശക്തിയുള്ളത്, ആ പേഴ്സണാലിറ്റി അവർ ചെല്ലുന്നിടത്ത് ആരും അവർക്ക് സഹയോഗിയാവും, ആരും അവരെ ഇഷ്ടപ്പെടും, അവർക്ക് വേണ്ടി എല്ലാ വിജയത്തിൻ്റെ വാതിലുകളും തുറന്നു വെച്ചിട്ടുണ്ടാകുമെന്ന്. അതുകൊണ്ട് സത്യത്തിൻ്റെ ശക്തി, പവിത്രതയുടെ ശക്തി, ഈ ലോകത്ത് അമൂല്യമായിരിക്കുന്ന രണ്ട് നിധികളാണത്. അതുകൊണ്ട് ആ നിധി സ്വന്തമാക്കിയാൽ ഇപ്പോൾ ഒരു പക്ഷേ ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ നമുക്ക് ഉണ്ടായേക്കാം, പക്ഷേ നമ്മുടെ വിജയത്തിൻ്റെ കൊടുമുടിയിൽ നിന്ന് മാറ്റി നിർത്താൻ ഒരാളെ കൊണ്ടും സാധ്യമല്ല. സിമ്പിളാണ് ധാരണ. ജീവിതത്തിൽ പ്രാക്ടിക്കലായി കൊണ്ടുവരൂ സത്യത്തിൻ്റെ ശക്തിനെ, പവിത്രതയുടെ ശക്തിനെ, എങ്കിൽ നമ്മുടെ വ്യക്തിത്വം ഒരു മാഗ്നറ്റിക് പേഴ്സണാലിറ്റി ആയിട്ട് മാറി തന്നെ ചെയ്യും. നിങ്ങൾക്കും അതിനുള്ള ശക്തി ഉണ്ടാകട്ടെ എന്ന് ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഓം ശാന്തി. ദിവസം തോറും ജീവിത വിജയങ്ങൾക്ക് വെളിച്ചം വീശുന്ന പുത്തൻ വീഡിയോകൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യൂ. ഒപ്പം ഞങ്ങളുടെ ഫേസ്ബുക്ക്, ട്വിറ്റർ, ഇൻസ്റ്റാഗ്രാം പേജുകൾ ഫോളോ ചെയ്യൂ. നന്ദി.